രാത്രി 10 മണിയോടെയാണ് മൂകാംബിക ക്ഷേത്രത്തിൽ രഥോത്സവ ചടങ്ങുകൾക്ക് തുടക്കമായത്. മുഖ്യതന്ത്രി മഞ്ജുനാഥ് അടിക്കയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ശീവേലി കഴിഞ്ഞയുടൻ ദേവിയുടെ രഥാരോഹണമായിരുന്നു. 10,000 ഭക്തജനങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നുയർന്ന മന്ത്രധ്വനികളുടെ അകമ്പടിയോടെ രഥപൂജയും നടന്നു. തുടർന്നായിരുന്നു പ്രസിദ്ധമായ രഥപ്രദക്ഷിണം. ഇതോടെ ക്ഷേത്രവും പരിസരവും ഭക്തിയുടെ പാരമ്യത്തിലായി. രഥം വലിച്ച് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെ വലം വെച്ച ശേഷം കിടക്കേ നടയിൽ പ്രദക്ഷിണം സമാപിച്ചു. തുടർന്ന് രഥത്തിൽ നിന്നും നാണയത്തൊട്ടുകളും ദ്രവ്യങ്ങളും ഭക്തർക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് ലഭിക്കുന്നതോടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ സ്ത്രീകളടക്കമുള്ള ഭക്തജനങ്ങൾ സ്വയം മറന്ന് നാണയത്തൊട്ടുകൾ സ്വന്തമാക്കാൻ മത്സരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ക്ഷേത്ര നടയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു ദർശനത്തിൽ തന്നെ ദേവി വളരെ അനുഗ്രഹിച്ചിരിക്കും. 3 നാണയങ്ങൾ എൻ്റെ ദേഹത്തേക്ക് വന്ന് വീഴുകയും ഞാൻ ആ 3 നാണയങ്ങൾ എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു വലിയൊരു അനുഭവമാണ്. എൻ്റെ കുഞ്ഞിനെ എഴുത്തിനിരുത്താനായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. തുടർന്ന് പല്ലക്കിലേറ്റി ദേവിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചതോടെ ചടങ്ങുകൾക്ക് സമാപനമായി. 10,000 വിശ്വാസികളെ സാക്ഷി നിർത്തി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് സമാപനമായി. മൂകാംബിക ദേവിയുടെ അനുഗ്രഹം തേടിയുള്ള അടുത്ത രഥോത്സവത്തിനായി 1 വർഷത്തെ കാത്തിരിപ്പിനാണ് ഇവിടെ തുടക്കമാവുന്നത്. മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ നിന്നും ക്യാമറമാൻ സുപിത്തിനോടൊപ്പം ഇർഷാദൻ പി, ഇന്ത്യാ വിഷൻ.